വിശ്വാസത്തിന്റെ പര്യായം. അതാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ദ്വിതീയ പ്രഖ്യാപിത പരിശുദ്ധൻ സഭാഭാസുരൻ വട്ടശ്ശേരി ഗിവർഗീസ് മാർ ദിവനേസ്യസ് മെത്രാപ്പൊലീത്ത. സഭയുടെ ആണിക്കല്ലായ വിശ്വാസ പ്രമാണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അന്ത്യോക്യൻ അധിനിവേശവും നവീകരണ പ്രസ്ഥാനങ്ങളുടെ നീരാളിപ്പിടുത്തവും മൂലം നിലനിന്ന വിശ്വാസ സമൂഹത്തെ മോചിപ്പിച്ചത് മാർ ദിവനേസ്യസിന്റെ പകരം വെക്കാനില്ലാത്ത ഭരണസാരിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. 1908 നവംബർ മാസം 26 പഴയ സെമിനാരിയിൽ കൂടിയ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയാണ് മാർ ദിവനേസ്യസിനെ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്. പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവനേസ്യസിന്റെ പിൻഗാമിയായി പിറ്റേ വർഷം അദ്ദേഹം ചുമതലയേൽക്കുകയും ചെയ്തു. തുടർന്ന് ചരിത്രമായി മാറിയ സംഭവ ബഹുലമായ കാലഘട്ടത്തിലേക്ക് സഭ പ്രവേശിച്ചു. അന്ത്യോക്യയിൽ നിന്നെത്തിയ അബ്ദുള്ള പാത്രിയർഗീസിന്റെ ലൗകികാധികാര ഉടമ്പടി അംഗീകരിക്കാതെ വിശ്വാസികളെ ഒരു കുടക്കീഴിലണിനിരത്തി 1912 സെപ്റ്റംബർ 15 പൗരസ്ത്യ കാതോലിക്ക സിംഹാസനം മലങ്കരയിൽ സ്ഥാപിച്ചതിന് പിന്നിലുള്ള ഈ പുണ്യ പിതാവാണ്. തുടർന്ന് കോടതി വ്യവഹാരങ്ങളിൽപ്പെട്ടുള്ള പ്രതിസന്ധികൾക്കിടയിൽ സമാധാനത്തിനും ഒപ്പം അഖണ്ഡത ഉയർത്തുന്നതിനും നടത്തിയ ശ്രമങ്ങളാണ് സഭയെ ഇന്ന് രക്തശുദ്ധിയുള്ള സൂര്യ തേജസ്സായി തിളങ്ങാൻ കാരണമാക്കിയതും. സഭയുടെ ഭരണഘടനാ ശില്പിയും മറ്റൊരാളല്ല. സഭയുടെ സ്തുതിചുവാകപ്പെട്ട വിശ്വാസം ആടി ഇളകി മറിയുന്നൊരു കാലഘട്ടം. മിഷണറിമാരുടെ സ്വാധീനത്തിൽ സഭയ്ക്കകത്തു നിന്ന് തന്നെ സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ നഷ്ടപ്പെടുമെന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലെ ആ നവീകരണ കൊടുങ്കാറ്റിനെ പ്രതിരോധിക്കുവാനായി പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവനേസ്യസ് തിരുമേനി പരിശുദ്ധ പത്രോസ് പാത്രിയർക്കിസ് ബാവായെ മലങ്കരയിലേക്ക് ക്ഷണിക്കുകയും അത് മുഖാന്തരമായിരുന്നു 1876 മുളന്തുരുത്തിയിലെ ഒരു മഹാസമ്മേളനം, മുളന്തുരുത്തി സുന്നകദോസ് എന്നാണ് ആ സമ്മേളനത്തെ അറിയപ്പെടുന്നത്, വൈദികരും അവൈദികരും വിശ്വാസികളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു പള്ളി മഹായോഗം. അവിടെ ഈ നവീകരണ വിശ്വാസത്തെ പ്രതിരോധിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് ഉണ്ടാകുന്നത് നവീകരണ കൊടുങ്കാറ്റിനെ അടിച്ചമർത്തുവാൻ അത് മുഖാന്തരം സാധിച്ചുവെങ്കിലും പരിശുദ്ധ പാത്രിയർക്കിസ് ബാവാ തിരുമേനി ഈ സഭയുടെ പല ദേവാലയങ്ങളിലും കടന്നു ചെന്ന് ദേവാലയങ്ങളുടെ ഉടമസ്ഥതാവകാശം രജിസ്റ്റേർഡ് ഉടമ്പടിയായി നൽകണമെന്ന് ശക്തിയായി വാദിക്കുന്നു, അതിനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പോൾ അത് സഭയിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കി. പുലിക്കോട്ടിൽ തിരുമേനി കാലം ചെയ്യുന്നത് 1909 ആണ്. 1908 വട്ടശ്ശേരിൽ തിരുമേനി
മേൽപ്പെട്ട സ്ഥാനം സ്വീകരിക്കുന്നു. പിന്നീട് ഉണ്ടാകുന്നത് വട്ടശ്ശേരിൽ തിരുമേനി അഥവാ ജോസഫ്മാർ ദിവനാസിയോസ് പിതാവ് ഏറെ അധ്വാനിച്ചത് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാത്ത വിധത്തിൽ അഥവാ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുവാനുള്ള ഒരു ധീരമായ ഒരു ദൈവിക പോരാട്ടമായിരുന്നു. മലങ്കര സഭ AD 52 മലങ്കരയിൽ ആരംഭിക്കുന്നത്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് കടന്നു വന്ന് ഇവിടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം വിതച്ച് ഇവിടെ സഭ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം വന്നപ്പോൾ വിദേശ സഭകളുടെ ഇടപെടൽ മുഖാന്തരമായിട്ട് നാളിതുവരെ മലങ്കര സഭ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം അവിടെ നഷ്ടപ്പെടുകയാണ്. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടപ്പോൾ ഈ തദ്ദേശീയ ഓർത്തഡോക്സ് സഭ അഥവാ മലങ്കര ഓർത്തഡോക്സ് സഭ അഥവാ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്നുള്ള നിലയിൽ ഈ സഭയ്ക്ക് ഒരു സ്വാതന്ത്ര്യം, സ്വയം ശീർഷകത്വം, തദ്ദേശീയത എന്നീ സവിശേഷതകൾ വീണ്ടെടുക്കുവാൻ വേണ്ടി ഏറെ അധ്വാനിച്ചു എന്നുള്ളത് വസ്തുതയാണ്. പരിശുദ്ധ പാത്രിയർക്കിസ് ബാവ തിരുമേനിയോട് അനാദരവുകളൊന്നും പ്രദർശിപ്പിക്കാതെ തന്നെ ഈ സഭ സ്വതന്ത്രമാണെന്നും ഈ സഭ തദ്ദേശീയമാണെന്നും ഈ സഭ AD 52 ഭാരതത്തിൽ ആരംഭിച്ചതാണെന്നും ഈ 19-ാം നൂറ്റാണ്ട് വരെയും അതിനെ ഒരു വിദേശ മേൽക്കോയ്മയുടെ വിദേശ സഭകളുടെ അധികാരം ഒരു സാഹോദര്യ ബന്ധത്തിലൂടെ അല്ലാതെ അധികാരത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ നഷ്ടം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുണ്ടാകുന്നത് ഈ പരിശുദ്ധ പാത്രിയർക്കിസ് ബാവ തിരുമേനി 1876 ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ചില നടപടികളിലൂടെയാണ്. ഇപ്രകാരമുള്ള സഭയുടെ സ്വാതന്ത്ര്യ നഷ്ടം എന്നുള്ളത് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതല്ല. മലങ്കര നസ്രാണികൾ ഇക്കാര്യത്തിൽ വട്ടശ്ശേരി തിരുമേനിയോടൊപ്പം നിന്നുകൊണ്ട് ഈ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുവാനുള്ള ഒരു അത്യധ്വാനം ഈ ആ പരിശുദ്ധ പിതാവ് നിർവഹിച്ചു. അങ്ങനെ 1912 സിറിയൻ സഭയിൽ നിന്ന്, സിറിയൻ ഓർത്തഡോക്സ് സഭ, അതായത് സിറിയയിലെ ഉണ്ടായിരുന്ന ഓർത്തഡോക്സ് സഭയുടെ തലവൻ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസ് ബാവ തിരുമേനി മലങ്കരയിലേക്ക് എഴുന്നള്ളി. പരിശുദ്ധ അബ്ദൽ മെസ്സിയോ പേട്രിയാർക്ക്, അദ്ദേഹം മലങ്കരയിലേക്ക് എഴുന്നള്ളി മലങ്കരയിലെ ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഒരു കാതോലിക്കായ 1912 സെപ്റ്റംബർ 15 നിരണം സെൻറ്റ് മേരീസ് വലിയ പള്ളിയിൽ വെച്ച് വാഴിക്കുകയാണ്. അതോടുകൂടെ മലങ്കരയിൽ ഒരു സ്വതന്ത്ര സഭ, നേരത്തെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന സഭയാണ്, ഇടക്കാലങ്ങളിൽ അത് നഷ്ടപ്പെട്ടതാണ്. പക്ഷേ 1912 പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് അഥവാ പരിശുദ്ധ അബ്ദൽ മെസ്സിയോ പാത്രിയർക്കീസ് ബാവ തിരുമേനി ഇവിടെ ഒരു കാതോലിക്കായെ വാഴിച്ച് ആ കാതോലിക്കായ്ക്ക് കൊടുത്ത അധികാരപത്രത്തിൽ ഈ സഭ സ്വതന്ത്രമാണെന്നും പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഇരുന്ന് അതിൻ്റെ തലവൻ ഈ സഭയെ നയിക്കേണ്ടതാണെന്നും മേൽപ്പെട്ടക്കാരെ വാഴിക്കാനുള്ള അവകാശം, അതുപോലെ തന്നെ പരിശുദ്ധ മൂറോൻ കൂതാശ ചെയ്യാനുള്ള അവകാശം എന്നിത്യാദി അവകാശങ്ങളോടുകൂടി വിദേശ മേൽക്കോയ്മയെ പരിപൂർണമായി തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു സ്വതന്ത്ര സഭ അവിടെ രൂപം കൊണ്ടുള്ളുന്നുണ്ട്. ഭാരതത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഭാരതം ഒരു സ്വതന്ത്ര അനേക നാട്ടുരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. 1498 വാസ്കോഡി ഗാമ കൊടുങ്ങല്ലൂരിൽ വന്ന് ഇറങ്ങി, തുടർന്ന് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യാപാരത്തിനായിട്ട് ഭാരതത്തിലേക്ക് പല സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്.
വ്യാപാരത്തോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ അധികാരവും അവരെ കൈക്കലാക്കുകയാണ്. പോർച്ചുഗീസുകാർ വരുന്നു, ഫ്രഞ്ചുകാർ വരുന്നു, ഡച്ചുകാർ വരുന്നു, ബ്രിട്ടീഷുകാർ വരുന്നു. ഓരോരുത്തരും അതാത് കാലങ്ങളിൽ വ്യാപാരത്തിന് വേണ്ടി ഭാരതത്തിലേക്ക് കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള വിദേശ വ്യാപാരികൾ, ആ വിദേശ വ്യാപാരികളോടൊപ്പം വിദേശ മിഷണറിമാരും കടന്നു വന്ന് ഭാരതത്തിൻ്റെ പരമാധികാരം വിദേശ രാജ്യങ്ങളിലെ ആയിത്തീരത്തക്കവണ്ണം കാര്യങ്ങൾ മുന്നോട്ട് പോയി എന്നുള്ളത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്കറിയാം. ബ്രിട്ടീഷുകാരെ നൂറ്റാണ്ടുകൾ, ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾ തന്നെ നമ്മെ ഭരിക്കുകയുണ്ടായി. എന്നാൽ ബ്രിട്ടീഷ് ഭരണത്തെ 1947 നാം അതിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങുന്നത്. മഹാത്മാഗാന്ധിയെപ്പോലെ വ്യക്തിപ്രാഭവം കൊണ്ടും ധർമ്മം കൊണ്ടും സത്യം കൊണ്ടും നീതി കൊണ്ടും രക്തച്ചൊരിച്ചിൽ കൂടാതെ ഇടക്കാലങ്ങളിൽ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം സമ്പൂർണമായി നഷ്ടപ്പെട്ട ആ അവസ്ഥയിൽ നിന്ന് ഭാരതത്തെ ഒരു പരമാധികാര റിപ്പബ്ലിക് എന്നുള്ള നിലയിലേക്ക് എത്തിക്കാൻ തക്കവണ്ണം പൂർവികരായ രാഷ്ട്രീയ അവബോധമുള്ള രാജ്യത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾ അനേകർ അതിൽ പിടഞ്ഞു മരിക്കേണ്ടി വന്നിട്ടുണ്ട്, മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും 1947 ഭാരതം സ്വതന്ത്രമായി. ആ സ്വതന്ത്രമാകാൻ വേണ്ടി ഒത്തിരി നൊമ്പരങ്ങളും ഒത്തിരി വേദനകളും രാജ്യത്തിൻ്റെ കാരണവന്മാർ അനുഭവിച്ചിട്ടുണ്ട്. ഇത് ഒരു ഇത് ഈ ഈ വിദേശ രാജ്യങ്ങളുടെ മേൽക്കോയ്മ മുഖാന്തരമായിട്ട് രാഷ്ട്രീയ അധികാരം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, ഇവിടെയുള്ള ക്രിസ്തീയ സഭകളുടെ മീതെയും അവരെ ഈ മേൽക്കോയ്മ അടിച്ചേൽപ്പിച്ചു എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ പരിശുദ്ധ ഗീവർഗീസ് മാർ ദിവ്യനാസിയോസ് വട്ടശ്ശേരി തിരുമേനിയുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് ഈ സഭ വളരെ പൗരാണികമാണെന്നും ഈ സഭയ്ക്ക് ഒരു സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ടെന്നും കണക്കിലെടുത്തുകൊണ്ട് ഈ 1912 ഇവിടെ കാതോലിക്ക സിംഹാസനം സ്ഥാപിക്കാൻ അത്യധ്വാനം ചെയ്തു. ആദ്യം കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ പൗലൂസ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായെ 1st കാതോലിക്കയായിട്ട് വാഴിച്ചു. തുടർന്ന് പല കാതോലിക്കാമാരും ഇവിടെ വാഴിക്കപ്പെട്ടിട്ടുണ്ട്. വട്ടശ്ശേരി തിരുമേനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഒരു എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തു എന്നുള്ളതാണ്. ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സഭ ചരിത്രത്തിലൂടെ മുന്നേറുമ്പോൾ അല്ലെങ്കിൽ സമൂഹത്തിൽ കഴിയുമ്പോൾ അതിനൊരു നിയമാവലി ആവശ്യമുണ്ട്. ആ നിയമാവലി ഒരു ഭാരത തദ്ദേശീയ ഓർത്തഡോക്സ് ക്രിസ്തീയ സഭയ്ക്ക് ഉണ്ടാകത്തക്കവണ്ണം, അഥവാ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഉണ്ടാകത്തക്കവണ്ണം പരിശുദ്ധ വട്ടശ്ശേരി ഏറെ അധ്വാനിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. ഭാരതത്തിന് പോലും ഒരു ഭരണഘടന ഉണ്ടാകുന്നത് 1950. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാകുന്നത് 1934. അപ്പോൾ വട്ടശ്ശേരി പുലിക്കോട്ട് ജോസഫ് മാർ ദിവ്യനാസിയോസ് തിരുമേനി പല വിധത്തിലുള്ള പ്രയാസങ്ങൾ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ച് സഭയെ മുന്നോട്ട് നയിക്കുമ്പോൾ തൻ്റെ പിൻഗാമിയായി ആരെ എങ്ങനെ ഈ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുമെന്നുള്ള ആ വലിയ ഒരു ഉത്കണ്ഠ ആ പരിശുദ്ധ പിതാവിൻ്റെ മനസ്സിൽ തീർച്ചയായും ഉണ്ടായിരുന്നു. 1908 വട്ടശ്ശേരി തിരുമേനിയെ മേൽപ്പെട്ട സ്ഥാനം അല്ലെങ്കിൽ മേൽപ്പെട്ടക്കാരനായിട്ട് ഉയർത്തപ്പെട്ടു. 1909 പുലിക്കോട്ട് തിരുമേനി കാലം ചെയ്യുന്നു. 1912 ഇവിടെ കാതോലിക്കയ്ക്ക് ഇവിടെ ആരംഭിക്കുകയാണ്. തുടർന്ന് ഈ സഭ എല്ലാ വിധത്തിലും ഒരു പരമാധികാര സഭയായിത്തീരുന്നു, തദ്ദേശീയ ഭാവമുള്ള സഭയായിത്തീരുന്നു, അതുപോലെ തന്നെ സ്വയം ശീർഷകത്വമുള്ള ഒരു സഭയായി തീർന്നു. ഒരു എല്ലാ മേൽക്കോയ്മകളെയും എല്ലാ വിദേശ മേൽക്കോയ്മകളുടെയും നിയന്ത്രണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ഒരു വലിയ നേട്ടമാണ് വട്ടശ്ശേരി തിരുമേനി മലങ്കര സഭയ്ക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളത് മറന്നുകൂടാ. ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വം ഒരുപക്ഷെ വർത്തമാന കാലഘട്ടത്തിലെ തലമുറയ്ക്ക്
അത് വേണ്ടതവണ്ണം അത് ബോധ്യമാകണം എന്നാണ് ഇത്തരണത്തിൽ എനിക്ക് ഓർപ്പിക്കുവാനായിട്ടുള്ളത്. 2003 ഈ പരിശുദ്ധ പിതാവിനെ മലങ്കര സഭയുടെ ഒരു പരിശുദ്ധനായിട്ട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധ സുന്നദോസ് പ്രഖ്യാപിക്കുന്നുണ്ട്. മലങ്കര സഭയ്ക്ക് ദേശീയമായി രണ്ട് പരിശുദ്ധന്മാരാണുള്ളത്. ഒന്ന് പരിശുദ്ധ പരിമല തിരുമേനി. പരിശുദ്ധ പരിമല തിരുമേനിയോടൊപ്പം തന്നെ വിദേശത്ത് നിന്ന് കോതമംഗലത്ത് കബറടങ്ങിയ ബെസേലിയോസ് കാതോലിക്കായെയും നമ്മൾ പരിശുദ്ധനാട്ടി പ്രഖ്യാപിച്ചു. ഏതായാലും മലങ്കരയുടെ മണ്ണിൽ ജനിച്ചു വളർന്ന രണ്ട് പ്രഖ്യാപിത പരിശുദ്ധന്മാരുണ്ട്. അത് ഒന്ന് പരിശുദ്ധ പരിമല തിരുമേനിയാണ്, രണ്ട് പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയാണ്. ഈ പിതാക്കന്മാരൊക്കെ ഒത്തിരി ഈ സഭയ്ക്ക് വേണ്ടി ജീവൻ പോലും പണയം വെക്കത്തക്ക വണ്ണമുള്ള സാഹസിക അപകടകരമായ അനേക സാഹചര്യങ്ങളിലൂടെയാണ് സഭയ്ക്ക് അവർ നേതൃത്വം കൊടുത്തത്. ഈ പരിശുദ്ധ പിതാവിൻ്റെ 79-ാമത്തെ ഓർമ്മ പെരുന്നാളാണ് നാം ആഘോഷിക്കാൻ പോകുന്നത്. പഴയ സെമിനാരിയിലാണ് ആ പരിശുദ്ധ പിതാവ് അന്ത്യ വിശ്രമം കൊള്ളുന്നത്. പഴയ സെമിനാരി എന്ന് പറയുന്നത് ഒരു മലങ്കര സഭയുടെ ഒരു ഹൃദയതുല്യമായ ഒരു കേന്ദ്രമാണ്. അവിടെ വൈദിക വിദ്യാർത്ഥികളെ പരിശീലിക്കുന്നു. ഏകദേശം 200 വർഷങ്ങൾക്ക് മുൻപ് പുലിക്കോട്ടിൽ 1-ാമത്തെ തിരുമേനി അവിടെ ഒരു വൈദിക സെമിനാരി ആരംഭിച്ചു. അത് പിന്നീട് തുടർന്ന് ഇന്നും അത് വൈദിക പരിശീലനത്തിന് വേണ്ടിയുള്ള ഒരു സെമിനാരിയായിട്ട് തന്നെ അത് തുടരുകയാണ്. ആ സെമിനാരി ചാപ്പലിലാണ് പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനി അന്ത്യവിശ്രമം കൊള്ളുന്നത്. രണ്ട് പ്രധാന നേട്ടങ്ങൾ വട്ടശ്ശേരി തിരുമേനിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറന്നു പോകാൻ പാടില്ലാത്തതാണ്. ഒന്ന്, തദ്ദേശീയ സഭ, സ്വാതന്ത്ര്യമുള്ള സഭ, വിദേശ മേൽക്കോയ്മകൾ ഇല്ലാത്ത ഒരു ഓർത്തഡോക്സ് സഭ. അത് ഭാരത മണ്ണിലെ 2000 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിട്ടുള്ള പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ ആരംഭിച്ചിട്ടുള്ള ഒരു സഭയുടെ പുതുതലമുറയാണ് നാം. ഇത് വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞ് ഈ സഭയുടെ പൗരാണികത്വവും ഈ സഭയുടെ സ്വാതന്ത്ര്യവും സ്വയം ശീർഷകത്വവും ഒക്കെ സഭയിൽ എല്ലാ സാധാരണക്കാർക്കും ബോധ്യമാകത്തക്കവണ്ണം അത് നേടിത്തന്നു എന്നുള്ളതാണ് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കണക്കാക്കേണ്ടത്. രണ്ടാമതായിട്ട്, കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. അതും ഒരു പരമാധികാരമുള്ള സഭയുടെ ഒരു അടിസ്ഥാന ലക്ഷണമായിട്ട് അതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു സഭയ്ക്ക്, ഒരു പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയ്ക്ക് എന്തെല്ലാം തീരുമാനങ്ങൾ എടുക്കണമോ അതൊക്കെ ഇവിടെ എടുക്കാൻ ഇവിടുത്തെ പരിശുദ്ധ സുന്നദോസിന് അവകാശമുണ്ട്, അധികാരമുണ്ട്. മൂന്നാമതായിട്ട് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ഒരു നേട്ടമായിട്ട് കാണേണ്ടത്, പരിശുദ്ധ സഭയ്ക്ക് ഒരു ഭരണഘടന രൂപപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ്. അത് അസോസിയേഷൻ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്ത ആ കൊല്ലം തന്നെയാണ് അത് പാസ്സാക്കിയെടുത്തത്. പക്ഷേ അതിൻ്റെ എല്ലാ പിന്നെ നിർമ്മാണ അതിൻ്റെ രൂപരേഖകളും അത് രൂപം കൊണ്ടിട്ടുള്ളത് വട്ടശ്ശേരിയിൽ തിരുമേനിയുടെ പ്രയത്നം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സഭയെ സംബന്ധിച്ചുള്ള സങ്കല്പങ്ങൾ പൂർത്തിയാകത്തക്കവണ്ണമാണ്. അതുകൊണ്ട് ഈ 2-3 കാര്യങ്ങളിൽ ഈ പരിശുദ്ധ പിതാവ് സഭാഭാസുരൻ, സഭയുടെ സൂര്യൻ എന്ന് വിളിക്കപ്പെടണം എന്ന് ഈ വിശ്വാസികൾ ആഗ്രഹിക്കുകയും ആ നാമം അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം പരിശുദ്ധ പിതാവാണ്, പരിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ നാമത്തിൽ ദേവാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ വിശ്വാസികൾ പ്രാർത്ഥിച്ച് ധാരാളം അനുഭവങ്ങൾ ലഭിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷവും ഈ ഇത്തരുണത്തിൽ പ്രത്യേകമായി ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ആ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് ഏവർക്കും കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 1934 ഫെബ്രുവരി 24 പുണ്യപിതാവ് ദിവംഗതനായ ശേഷം പഴയ സെമിനാരി ചാപ്പലിൽ ഭൗതിക ശരീരം കബറടക്കി. പിന്നീട് 2003 ഫെബ്രുവരി 24 പരിശുദ്ധ പിതാവിൻ്റെ 69-ാം ചരമവാർഷികത്തിൽ ഭാരത ക്രൈസ്തവ സഭയുടെ 2-ാമത്തെ പരിശുദ്ധനായി പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുനോദോസ് അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. പഴയ സെമിനാരിയുടെ പ്രധാന പെരുന്നാൾ കൂടിയാണ് വിശുദ്ധന്റെ ഓർമ്മ പെരുന്നാൾ. ഈ മുനിശ്രേഷ്ഠന്റെ മധ്യസ്ഥത യാചിച്ച്
മലങ്കരയുടെ നാനാഭാഗത്തു നിന്നും പദയാത്ര തീർത്ഥാടക സംഘങ്ങൾ ഇവിടേക്ക് പ്രാർത്ഥനാ മന്ത്രങ്ങളോടെ എത്തുന്നുണ്ട്. കബറിടത്തിൽ സദാ ജ്വലിച്ചു നിൽക്കുന്ന കെടാവിളക്ക് പ്രകാശം ചൊരിയുന്നതുപോലെ ഈ വന്യ താപസന്റെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും മലങ്കരയുടെ മക്കൾക്ക് ഇന്നും കാവലാകുന്നു.